മന്ത്രി കെ ടി ജലീലിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനൊപ്പം എൻഐഎയും അന്വേഷണം നടത്തും കേന്ദ്ര അനുമതി ഇല്ലാതെ വിദേശ സഹായം സ്വീകരിച്ചതിനാണ് എൻഐഎ അന്വേഷണം നടത്തുന്നത് വിദേശ നാണ്യ ചട്ടം ലംഘിച്ചതിനാണ് കേന്ദ്ര സർക്കാർ കെ ടി ജലീലിനെതിരെ അന്വേഷണം നടത്തുക യുഎഇ കോൺസുലേറ്റിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ സഹായം സ്വീകരിച്ചുവെന്ന് മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിരുന്നു കോൺസുലേറ്റ് ജനറലുമായി നേരിട്ട് ഇടപാട് നടത്തുന്നതിന് കേന്ദ്ര അനുമതി ആവശ്യമായിരുന്നു എന്നാൽ ഇത് ലഭിക്കാതെയാണ് മന്ത്രി കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടത് നിയമനിർമ്മാണ സഭ അംഗങ്ങൾ വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന്റെ മുൻകൂർ അനുമതി ആവശ്യമുണ്ടെന്നാണ് ചട്ടം എന്നാൽ ജലീൽ അനുമതി നേടിയിരുന്നില്ല നിയമലംഘനം തെളിഞ്ഞാൽ 5 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത് അതേസമയം സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക വാഹനത്തിൽ പ്രോട്ടോക്കോൾ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ കൊണ്ടുപോയതിനെ മന്ത്രി കെ ടി ജലീലിന്റെ ന്യായീകരണ വാദങ്ങൾ തുടരുകയാണ് മന്ത്രിയുടെ വീഴ്ചകൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയെങ്കിലും മാനുഷികവും മതപരവുമായ വശങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രതിരോധിക്കുവാനാണ് മന്ത്രി തുടക്കം മുതലേ ശ്രമിച്ചിരുന്നത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും മന്ത്രി ഇക്കാര്യങ്ങൾ ന്യായീകരിക്കുന്നു ഇതിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത് അത്തരത്തിൽ മന്ത്രിയുടെ പോസ്റ്റിന് കമന്റ് ഇട്ടയാൾക്ക് നൽകിയ മറുപടിയാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത് മന്ത്രിയുടെ പോസ്റ്റിൽ റോബിൻ സക്കറിയ എന്നയാൾ വിമർശിച്ചുകൊണ്ട് എഴുതിയ കുറിപ്പിനാണ് മന്ത്രി മറുപടി നൽകിയിരിക്കുന്നത് ജലീൽ സാഹിബ് കേരളത്തിലെ മന്ത്രിയല്ലേ അതും ദൈവം ഇല്ല എന്ന് പറയുന്ന വിശ്വസിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ പക്ഷേ ആദരണീയമായ ഈ സ്ഥാനത്തിരുന്നുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മതഗ്രന്ഥം വിതരണം ചെയ്യാൻ ആരാണ് നിങ്ങളെ അധികാരപ്പെടുത്തിയത് അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനിയായ എൻ്റെ മതഗ്രന്ഥമായ വിശുദ്ധ ബൈബിളും നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടിയിരിക്കുന്നു കാരണം നിങ്ങൾ ജനാധിപത്യ രാജ്യത്തെ മന്ത്രിയാണ് എല്ലാവർക്കും തുല്യനീതി ഇങ്ങനെയാണ് റോബിൻ മന്ത്രിയുടെ പോസ്റ്റിന് താഴെ കുറിച്ചത് എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറുപടിയായി മന്ത്രി കുറിച്ചത് ഇങ്ങനെ ഏത് മതവിഭാഗക്കാരുടെ വേദഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചാലും ഉത്തരവാദിത്തത്തോടെ ഭംഗിയായി ഞാനത് ചെയ്യും കാരണം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചാൽ താങ്കൾക്കത് മനസ്സിലാകും ഡിസി ബുക്സ് പ്രസിദ്ധീകരിച്ച മുഖപുസ്തക ചിന്തകൾ എന്ന പുസ്തകം നോക്കിയാലും അക്കാര്യം താങ്കൾക്ക് ബോധ്യമാകും ജലീൽ കുറിച്ചു ഏതായാലും കേന്ദ്ര സർക്കാർ ജലീലിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ കേരള സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലായി ജലീലിനെ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തു ഇതിനെല്ലാം സർക്കാർ എണ്ണി എണ്ണി മറുപടി പറഞ്ഞേ പറ്റൂ ഇല്ലെങ്കിൽ ജയിച്ചു കയറാൻ ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും